കാശ്മീരിലെ മോദി സർക്കാരിൻ്റെ നയങ്ങൾ പരാജയപ്പെടുന്നു. 90s രണ്ടായിരത്തിലും കണ്ട ന്യൂനപക്ഷങ്ങളുടെ കൂട്ടപാലായനം ഇനിയും കാശ്മീരിൽ ആവർത്തിക്കുന്നു. കാശ്മീർ വീണ്ടും ഭീകരവാദത്തിൻ്റെ ഭീകരവാദികളുടെ പാകിസ്ഥാൻ്റെ ISIയുടെ താവളമായി മാറും. നമസ്കാരം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കാശ്മീർ താഴ്വരയിൽ നിന്ന് വരുന്ന വാർത്തകൾ അത്ര സുഖകരമല്ല. ഒരു വാഹനാപകടമാണ് എന്ന് ആദ്യം കരുതിയ ഒരു സംഭവത്തിൽ മലയാളി സൈനികൻ ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടത്, ഒരു യുവ അധ്യാപികയെ ഹിന്ദുവാണ് എന്ന കാരണത്താൽ മാത്രം ക്ലാസ് മുറിയിൽ നിന്ന് വലിച്ചിഴച്ച് പുറത്തിട്ട് പോയിൻ്റ് ബ്ലാങ്കിന് വെടിവെച്ചു കൊന്നത്, ഏറ്റവും അവസാനം ഒരു ബാങ്ക് മാനേജറെ അയാൾ ജോലി ചെയ്യുന്ന ബാങ്കിനുള്ളിൽ ചെന്ന് പിസ്റ്റലുമായി ചെന്ന് അയാളെ പോയിൻ്റ് ബ്ലാങ്കിന് വെടിവെച്ചു കൊന്നത്, ഇതെല്ലാം കാശ്മീരിൽ വീണ്ടും അശാന്തിയുടെ ഒരു ഘട്ടം ആവർത്തിക്കുന്നു അല്ലെങ്കിൽ തുടങ്ങുന്നു, വീണ്ടും തുടങ്ങുന്നു എന്നുള്ള ഒരു ചിന്ത രാജ്യത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കാശ്മീരിൽ ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ള അല്ലെങ്കിൽ കാശ്മീരിൽ വീണ്ടും ജീവിതം ആരംഭിക്കാൻ ശ്രമിക്കുന്ന അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരു വലിയ പേടി അല്ലെങ്കിൽ ഒരു ഭയം ഉണ്ടാക്കാൻ ഈ സംഭവങ്ങൾ അല്ലെങ്കിൽ ഈ സംഭവങ്ങൾ ഇനിയും തുടരുമെന്നുള്ള ഭീകരവാദികളുടെ മുന്നറിയിപ്പ്, ഇതെല്ലാം അതിനും കാരണമായിട്ടുണ്ട്. അത് നിഷേധിച്ചിട്ട് കാര്യമില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഇത്തരം സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ കാശ്മീരിൽ കൈക്കൊണ്ട നടപടികൾ അല്ലെങ്കിൽ അവരുടെ പുതിയതായിട്ടുള്ള, അതായത് 75 വർഷമായി കാശ്മീരിൽ മറ്റ് കേന്ദ്ര സർക്കാരുകൾ തുടർന്നു വന്ന ഒരു നയമുണ്ട്, ആ നയങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറി കാശ്മീരിനെ ഉടച്ചു വാർക്കാൻ അല്ലെങ്കിൽ കാശ്മീരിൽ ഒരു പുതിയ യുഗം കൊണ്ടുവരാൻ നരേന്ദ്രമോദി സർക്കാർ നടത്തുന്ന ശ്രമങ്ങൾ അമ്പേ പരാജയപ്പെട്ടു എന്ന് പറയുന്നത് എത്രത്തോളം ശരിയാണ്? ഈ വിഷയമാണ് ഇന്ന് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്, പരിശോധിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കാശ്മീർ വിഷയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അവർ അധികാരത്തിൽ വരുന്ന 2014 തന്നെ ചില വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് നൽകിയിരുന്നു. ആ വാഗ്ദാനങ്ങൾ ഒരു പക്ഷേ കാശ്മീരിലുള്ള തീവ്രവാദ സംഘടനകളും കാശ്മീരിലെ രാഷ്ട്രീയക്കാരും ഒക്കെ കരുതിയത് അതുവരെയുള്ള എല്ലാ തെരഞ്ഞെടുപ്പിലും എല്ലാ രാഷ്ട്രീയക്കാരും പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്, ഇതെല്ലാം പറച്ചിൽ മാത്രമാണ്, അവിടെ യാതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നായിരുന്നു. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ നെഹ്റുവിൻ്റെ കാലം തൊട്ട്, ഇന്ദിരാഗാന്ധിയുടെ കാലം തൊട്ട്, രാജീവ് ഗാന്ധി, നരസിംഹറാവു ഉൾപ്പെടെയുള്ളവരുടെ ഭരണകാലത്തെല്ലാം തന്നെ കാശ്മീർ വിഷയത്തിൽ അവർ പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ചിലതൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, വളരെ പെട്ടെന്ന് യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ പിന്മാറിയിട്ടുണ്ട്. ഫലം എന്താണ്? സ്ഥിതി അതേപോലെ തുടരുന്നു. അല്പം ഭീകരവാദത്തിന് അല്ലെങ്കിൽ ഇതുപോലെയുള്ള കൊലപാതകങ്ങൾക്ക്, കൂട്ട കൊലപാതകങ്ങൾക്ക് ചില സമയത്ത് വലിയ ഉയർച്ചയുണ്ടാകുന്നു, ചില സമയത്ത് അത് കുറയുന്നു, ചില സമയത്ത് ടൂറിസ്റ്റുകളുടെ എണ്ണം വർദ്ധിക്കുന്നു, ചില സമയത്ത് അതൊന്നുമില്ലാതെ പോകുന്നു. അങ്ങനെ കാശ്മീർ ഒരു അശാന്തിയുടെയും അല്ലെങ്കിൽ അസ്ഥിരതയുടെയും പിടിയിലായിരുന്നു ഇത്രയും വർഷങ്ങൾ എല്ലാം തന്നെ. പക്ഷേ നരേന്ദ്രമോദി സർക്കാർ ഈ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിച്ചപ്പോഴാണ് അല്ലെങ്കിൽ നടപ്പിലാക്കുന്നു എന്ന് കണ്ടപ്പോഴാണ് ഇവരുടെ എല്ലാം മട്ടുമാറിയത്. കാശ്മീർ വിഷയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാർ ഒരു വശത്തും മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളും, BJP ഒഴിച്ചുള്ള മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രസ്ഥാനങ്ങളും മറുവശത്തും ആണ് എന്നുള്ളതാണ് യഥാർത്ഥ സ്ഥിതി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ നടക്കുന്ന ചില സംഭവവികാസങ്ങൾ കാണുമ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾ കാശ്മീർ താഴ്വരയിൽ നിന്ന് കൂട്ടപാലായനത്തിന് ഒരുങ്ങുന്നു എന്ന വാർത്തകൾ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ സന്തോഷിക്കുന്നത് ഭീകരവാദികളായിരിക്കില്ല, മറിച്ച് നരേന്ദ്രമോദിയുടെ നയം കാശ്മീരിൽ പരാജയപ്പെട്ടു എന്ന് ആർത്ത് ചിരിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ചൂണ്ടിക്കാണിക്കാൻ സാധ്യത കിട്ടുന്നു എന്നുള്ള ഒരു വലിയ സന്തോഷം ഇവിടുത്തെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കാണ്. അതിൽ അത്ഭുതമില്ല, കാരണം ഇവർ എക്കാലവും ഇത്തരം സങ്കുചിത രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളായി തന്നെയാണ് ഇത്രയും കാലം ഇവിടെ ജീവിച്ചത് അല്ലെങ്കിൽ ഇവിടെ പ്രവർത്തിച്ചത്, ഇവിടെ രാഷ്ട്രീയം കളിച്ചത്. അതുകൊണ്ട് തന്നെയാണ് കാശ്മീർ പോലെ ഒരു വിഷയം
75 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്ത്യ പോലെ ഒരു വലിയ രാജ്യത്തിന് പരിഹരിക്കാൻ സാധിക്കാഞ്ഞത്. വളരെ നല്ല സുവർണ അവസരങ്ങൾ ലഭിച്ചിട്ട് പോലും അത് പരിഹരിക്കാതെ മുമ്പോട്ട് കൊണ്ടുപോയതും ആയിരക്കണക്കിന് നിരപരാധികളുടെ ചോരപ്പുഴയെ ഒഴുകാൻ അത് കാരണമായതും ഇത്തരം വൈകൃതങ്ങൾ കൊണ്ടാണ്, രാഷ്ട്രീയ വൈകൃതങ്ങൾ കൊണ്ടാണ്. അവരൊക്കെയാണ് ഇപ്പോൾ എന്തെങ്കിലും അവിടെ ചെയ്യാൻ, കൺസ്ട്രക്റ്റീവായി ചെയ്യാൻ ശ്രമിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാരിനെ വിമർശിക്കുന്നത്. അത് ഒരു വശത്ത് നിൽക്കട്ടെ. യഥാർത്ഥത്തിൽ ഇത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ പരാജയമാണോ എന്ന ചോദ്യമാണ് നമ്മൾ ഉന്നയിച്ചത്. എന്താണ് നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ കൊണ്ട് കാശ്മീരിൽ ചെയ്തത്? നമുക്കെല്ലാവർക്കും അറിയാം, 2019 ഓഗസ്റ്റ് 5-ാം തീയതിയാണ് വളരെ പെട്ടെന്ന് അപ്രതീക്ഷിതമായ ഒരു ഘട്ടത്തിൽ കാശ്മീരിൻ്റെ പ്രത്യേക പദവി Article 370 എടുത്തു കളയുകയും അതേപോലെ കാശ്മീരിലെ സ്ഥിരതാമസക്കാരുമായി ബന്ധപ്പെട്ട കാശ്മീരിലെ 35A അതിൽ മാറ്റങ്ങൾ വരുത്തുകയൊക്കെ ചെയ്തുകൊണ്ട് വളരെ കൺസ്ട്രക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ അടിപടലം കാശ്മീരിനെ മാറ്റിമറിക്കുന്ന കുറേ നിയമങ്ങൾ, കുറേ നടപടികളുമായി ഈ സർക്കാർ മുൻപോട്ട് വന്നത്. ഈ കൊണ്ടുവന്ന നിയമ മാറ്റങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കാശ്മീരിലെ സ്ഥിരതാമസവുമായി ബന്ധപ്പെട്ട നിയമമായിരുന്നു. 15 വർഷം കാശ്മീരിൽ ജീവിച്ച ഏതൊരു ഇന്ത്യക്കാരനും കാശ്മീരിൽ സ്ഥിരതാമസത്തിന് അപ്ലൈ ചെയ്യാൻ അല്ലെങ്കിൽ അതിന് അപേക്ഷിക്കാൻ അർഹതയുണ്ട് എന്ന് വന്നപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഏതാണ്ട് 400,000 പേരാണ് അതിനുവേണ്ടി അപ്ലൈ ചെയ്തത്. August 2021 വരെയുള്ള കണക്കനുസരിച്ച് 41,00,000 ആൾക്കാർക്ക് ഇത്തരം സർട്ടിഫിക്കറ്റ്, സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ് അവിടെ ലഭിക്കുന്നു എന്നുള്ള വിവരമാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. ഇതിൽ 55,000 പേർ പാകിസ്ഥാനിൽ നിന്നുള്ള ഹിന്ദുക്കളും സിഖുകാരുമായ ന്യൂനപക്ഷങ്ങളാണ് എന്ന പ്രത്യേകതയുമുണ്ട്. ഇതെല്ലാം ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തീവ്രവാദികളെയും അവരുടെ മേലാളന്മാരെയും ഒക്കെ വല്ലാതെ വിറളി പിടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറുവശത്ത് കാശ്മീർ കൈവിട്ടു പോകുന്നു അല്ലെങ്കിൽ കാശ്മീരിൽ ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള വിഷമം BJP അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ ശത്രുക്കൾക്കും ഉണ്ടായിട്ടുണ്ട്. ഒരു വശത്തെ ഇത്തരം നിയമനിർമ്മാണങ്ങളും നിയമത്തിൻ്റെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള സാമൂഹിക ജീവിതത്തിലെ മാറ്റങ്ങളും ഒക്കെ വളരെ ശക്തമായി നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കുമ്പോൾ, മറുവശത്ത് മറ്റ് 2 പ്രധാന കാര്യങ്ങൾ കൂടി കാശ്മീരിൽ കേന്ദ്ര സർക്കാർ ചെയ്തിട്ടുണ്ട്. ഒന്ന്, അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻ്റാണ്. നമുക്കെല്ലാവർക്കും അറിയാം കാശ്മീർ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ കാശ്മീരിലുണ്ടായ മാറ്റം, കാശ്മീരിൽ ടൂറിസ്റ്റായോ അല്ലെങ്കിൽ സർവീസിന് വേണ്ടി പോയവർക്കൊക്കെ വളരെ കൃത്യമായി അത് മനസ്സിലാക്കാൻ സാധിക്കും. കാശ്മീരിൽ ട്രെയിൻ ഗതാഗതം വരെ എത്തിക്കുക എന്നുള്ളതിനപ്പുറം കാശ്മീരിൽ നാഷണൽ ഹൈവേ പ്രോജക്ട്സ് തന്നെ 4 ഉള്ളത്. മറ്റ് 10 തുരങ്ക നിർമ്മാണ പദ്ധതികളും 10 റോഡ് നിർമ്മാണ പദ്ധതികളും ഉണ്ട്. ഇതെല്ലാം ഗൂഗിളിലും കാശ്മീർ ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട സർക്കാരിൻ്റെ വിജ്ഞാപനങ്ങളിലും സ്റ്റാറ്റസ് റിപ്പോർട്ടുകളിലും ഒക്കെ അവൈലബിളാണ്. ആർക്കും ഇൻ്റർനെറ്റിൽ നിന്ന് എടുക്കാം. ഡേറ്റ് സഹിതം എത്ര പ്രോഗ്രസ് ഓരോ പദ്ധതിയിലും ഉണ്ടായിട്ടുണ്ട് എന്ന് വളരെ കൃത്യമായി തന്നെ അതിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ ആദ്യമായിട്ടാണ് ഒരുപക്ഷെ കാശ്മീരിൽ ജനങ്ങൾ കാണുന്നത് തന്നെ. തങ്ങളുടെ അടിസ്ഥാന സൗകര്യത്തിൻ്റെ വികസനം അവിടെ നടക്കുന്നു എന്ന് അവർക്ക് തന്നെ പ്രത്യക്ഷമായിട്ട് അറിയാം. പക്ഷേ ഭീകരവാദികൾ സൃഷ്ടിച്ച ഒരു അന്തരീക്ഷം കൊണ്ടാണ് പലരും മിണ്ടാതെ ഇരിക്കുന്നത്. റോഡും പാലങ്ങളും അല്ലെങ്കിൽ തുരങ്കങ്ങളും മാത്രമല്ല കാശ്മീരിൽ കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയിട്ടുള്ളത്. 3 മെഡിക്കൽ കോളേജുകൾ കേന്ദ്ര സർക്കാർ ഇതിനോടകം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. 2 കൾച്ചറൽ യൂണിവേഴ്സിറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സ്കൂളുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിരവധി സ്കൂളുകൾ ഓരോ ഗ്രാമങ്ങളിലും സ്കൂളുകൾ ഉണ്ടാക്കാനുള്ള വലിയൊരു പദ്ധതിയാണ് അവിടെ അരങ്ങേറുന്നത്. ഇതിനോടെല്ലാം ഒപ്പമാണ് കാശ്മീരിൽ ടൂറിസത്തിന് ഉണ്ടായിട്ടുള്ള അഭൂതപൂർവമായ വളർച്ച. ഇങ്ങനെയൊക്കെ കാശ്മീരിൽ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും കാശ്മീരിലേക്ക് ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളും അവിടെ വികസിക്കുന്നുണ്ട്. അതേപോലെ ഇപ്പോൾ ജൂണിൽ അമർനാഥ് യാത്ര വരികയാണ്. ആ അമർനാഥ് യാത്രയിലേക്കും നിരവധി ഭക്തരെയാണ് കാശ്മീർ പ്രതീക്ഷിക്കുന്നത്. കാരണം അമർനാഥ് യാത്ര ഈ തീവ്രവാദത്തിൻ്റെ അങ്ങേയറ്റത്തെ അവസ്ഥയിൽ പോലും അമർനാഥ് യാത്ര നടന്നിരുന്നു. തീവ്രവാദികൾ പോലും, ഭീകരവാദികൾ പോലും ഒരു പരിധിവരെ
ആ യാത്രയെ സപ്പോർട്ട് ചെയ്തിരുന്നു. കാരണം ആ യാത്ര കാശ്മീരിലേക്ക് എത്തിക്കുന്നത് പണമാണ്. കാശ്മീരിൻ്റെ ഒരു ഡെവലപ്മെൻറ്റിൻ്റെ ടൂറിസം വേണം എന്നുള്ളതുകൊണ്ട് അത്തരം യാത്രകളെ ഭീകരവാദികളും ഒരു സമയത്ത് ചിലപ്പോഴൊക്കെ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവർക്കും അത് ഇഷ്ടമാണ്. കേരളത്തിൽ ശബരിമല യാത്ര പോലെ തന്നെ കാശ്മീരിൻ്റെ സാമ്പത്തിക ക്രമത്തിൽ ഇതിനൊരു വലിയ സംഭാവനയുണ്ട്. അതുകൊണ്ട് അമർനാഥ് യാത്ര വരുന്നു, ടൂറിസ്റ്റുകളുടെ എണ്ണം വർദ്ധിക്കുന്നു, മറുവശത്ത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുന്നു. ഇതിനെല്ലാം ഉപരി മൂന്നാമത്തെ കാര്യം മറ്റൊന്നുകൂടിയുണ്ട്. ഇങ്ങനെ വികസന പ്രവർത്തനങ്ങളും മറ്റും നടക്കുമ്പോൾ തന്നെ തീവ്രവാദികളെ അടിച്ചമർത്തുന്നതിൽ വലിയ ഒരു വിജയമാണ് കേന്ദ്ര സർക്കാരിനും കേന്ദ്ര ഏജൻസികൾക്കും, അതായത് സൈന്യം ഉൾപ്പെടെയുള്ള സേന ഉൾപ്പെടെയുള്ള ഏജൻസികൾക്കും ഈ കാലഘട്ടത്തിൽ അവർക്ക് ഭരിക്കാൻ സാധിച്ചത് വലിയൊരു വിജയം തന്നെയാണ്. അതിൻ്റെ ഒരു ചെറിയ കണക്ക് പറയാം. ഏതാണ്ട് 3000 ഭീകരവാദികളാണ്, അതായത് ട്രെയിൻഡ് ഭീകരവാദികളെയാണ് എപ്പോഴും കാശ്മീർ താഴ്വരയിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുക എന്നാണ് അവിടെയുള്ള സൈനിക ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. 3000 എന്ന് പറയുമ്പോൾ വളരെ ആക്റ്റീവായിട്ട് കാശ്മീർ താഴ്വരയിൽ ഏത് സമയത്തും ഉള്ളവരാണ്. അതിൽ ചിലർ പാകിസ്ഥാനിലേക്ക് പോകും, ചിലർ തിരിച്ചു വരും. എന്തായാലും ഒരു 3000 പേർ എല്ലാ സമയത്തും അവിടെ ഉണ്ടാകും. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഏതാണ്ട് 175-200 ഇടയിൽ മാത്രമാണ് കാശ്മീരിലെ ഭീകരവാദികളുടെ സാന്നിധ്യം. വലിയൊരു വ്യത്യാസമാണ് അക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. അത് കാശ്മീരിലെ രാഷ്ട്രീയക്കാരും സമ്മതിക്കുന്ന കാര്യമാണ്. ഭീകരവാദികളുടെ എണ്ണത്തിൽ കാര്യമായ കുറവ് വന്നിരിക്കുന്നു. പലപ്പോഴും പല ഗ്രാമങ്ങളും ഭീകരവാദികളുടെ നിയന്ത്രണത്തിലായിരുന്നുവെങ്കിൽ ഇന്ന് അങ്ങനെയൊരു സ്ഥിതിയില്ല. ചില പോക്കറ്റുകൾ ഇപ്പോഴുമുണ്ട്, അവിടെ തീവ്രവാദികൾ എത്തുന്നുമുണ്ട്. പക്ഷേ ആകെക്കൂടി അവിടെ വളരെ ആക്റ്റീവായിട്ടുള്ളവരുടെ എണ്ണം ഏതാണ്ട് 200 താഴെയാണ്. ഇതുമാത്രമല്ല ഭീകരവാദത്തിൻ്റെ കാര്യത്തിൽ സർക്കാരിനുണ്ടായിട്ടുള്ള ഒരു വിജയം. 3 പ്രധാനപ്പെട്ട തീവ്രവാദി സംഘടനകളാണ്, ഭീകരവാദി സംഘടനകളാണ് പാകിസ്ഥാൻ്റെ സഹായത്തോടുകൂടി, ISI സഹായത്തോടുകൂടി കാശ്മീർ താഴ്വരയിൽ പ്രവർത്തിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം ലഷ്കറെ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ, അതേപോലെ ജെയ്ഷെ മുഹമ്മദ്. ഈ 3 സംഘടനകളുടെയും പ്രധാനപ്പെട്ട എല്ലാ കമാൻഡർമാരെയും ഇതിനോടകം വക വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ കൃത്യമായ കണക്കുകൾ ലഭ്യമല്ല എങ്കിൽ കൂടി ഈ വർഷം മാത്രം ഏതാണ്ട് 80 തീവ്ര ഭീകരവാദ നേതാക്കന്മാരെ തന്നെയാണ് കാശ്മീരിൽ സൈന്യം കൊലപ്പെടുത്തിയത് അല്ലെങ്കിൽ കാലപുരിക്ക് അയച്ചത്. കാരണം ഇവരായിരുന്നു ഈ പറയുന്ന ഭീകര പ്രവർത്തനങ്ങളുടെ എല്ലാം ചുക്കാൻ പിടിച്ചിരുന്നത്. കഴിഞ്ഞ 2 അങ്ങനെ കാശ്മീരിലെ പ്രധാനപ്പെട്ട എല്ലാ ഭീകര സംഘടനകളുടെയും നേതാക്കന്മാരെ ഏതാണ്ട് സൈന്യം ഇല്ലാതാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാനും ISIക്കും അതേപോലെ ഈ ഹിസ്ബുൾ മുജാഹിദ്ദീൻ്റെയും ലഷ്കർ ഇ തൊയ്ബയുടെയും ഒക്കെ തലതൊട്ടപ്പന്മാർക്കും വലിയ വെപ്രാളം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ നടക്കുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങൾക്ക് അവർ അവിടെയുള്ളവരെ പ്രേരിപ്പിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം ഈ പറയുന്ന യുവ അധ്യാപികയും അതേപോലെ ബാങ്കിൽ കയറി ആ ഹിന്ദു യുവാവിനെ കൊലപ്പെടുത്തിയ വ്യക്തിയെയും ഒക്കെ നോക്കിയാൽ അറിയാം അവരെന്നും യഥാർത്ഥത്തിൽ ലിസ്റ്റഡായിട്ടുള്ള ഭീകരവാദികളല്ല. അതായത് സർക്കാരിൻ്റെ ലിസ്റ്റിലുള്ളവരല്ല, സാധാരണക്കാരാണ്. ഒരുപക്ഷെ അവർ ട്രെയിൻഡ് ആയിരിക്കാം, തീർച്ചയായിട്ടും അവർ ബ്രെയിൻ വാഷിങ്ങിന് വിധേയരായവരുമാണ്. പക്ഷേ ഇവർ സ്ഥിരമായി ഭീകര പ്രവർത്തനം നടത്തുന്നവരല്ല. ഇവരെ ഉപയോഗിച്ച് ഇങ്ങനെ ഒറ്റപ്പെട്ട സംഭവങ്ങളിലൂടെ ഭീതി പരത്തുക എന്നുള്ളതാണ് കാശ്മീരിൽ ഇപ്പോൾ ഭീകരവാദ പ്രവർത്തകർ അല്ലെങ്കിൽ ISI ഉൾപ്പെടെയുള്ളവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം കാശ്മീരിൽ എപ്പോഴും ഒരു ചോരപ്പുഴ ഒഴുകണം എന്ന് മാത്രമല്ല ഭീതിയുടെ അന്തരീക്ഷം നിലനിർത്തണം. പക്ഷേ കാശ്മീരിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ നേരത്തെ പറഞ്ഞ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പറയട്ടെ, ഇത് ഭീകരവാദത്തിൻ്റെ അവസാനത്തെ ഒരു ഘട്ടമാണ്. അവർ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഒരു കൃത്യമായ അടയാളമാണ്. അവരുടെ ഡെസ്പറേഷൻ, അവരുടെ അങ്ങേയറ്റം ചുവരിനോട് ചേർന്ന് നിൽക്കുമ്പോൾ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അതിൻ്റെ അവസാന ശ്രമത്തിൽ ആളിക്കത്തുന്ന തീ പോലെ, അണയുന്നതിന് മുമ്പ് ആളിക്കത്തുന്ന തീ പോലെ ഏറ്റവും അവസാനം ചെയ്യുന്ന ചില കാര്യങ്ങൾ മാത്രമാണ് ഇത്. കാശ്മീരിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റും ഈ പറയുന്ന ടൂറിസ്റ്റുകളുടെ
ഇൻഫ്ലോയും അവരുടെ സാമ്പത്തിക അവസ്ഥയിൽ കഴിഞ്ഞ രണ്ടോ മൂന്നോ ദശാബ്ദങ്ങളായി ഉണ്ടായിക്കൊണ്ടിരുന്ന അവരുടെ നഷ്ടങ്ങളൊക്കെ പരിഹരിക്കാനുള്ള ഒരു ശ്രമമായിട്ട് തന്നെയാണ് അവർ ഇതിനെ കാണുന്നത്. പക്ഷേ അവർക്കെല്ലാം സ്വന്തം ജീവനിൽ പേടിയുണ്ട്. കാരണം ഈ കൊല്ലപ്പെടുന്നത് ഹിന്ദുക്കൾ മാത്രമല്ല, അല്ലെങ്കിൽ സിഖുകാർ മാത്രമല്ല, അവിടെ സൈന്യത്തെ സഹായിക്കുന്നു എന്ന പേരിൽ മുസ്ലിങ്ങളായ തദ്ദേശവാസികളെ പോലും ഭീകരവാദികൾ വെറുതെ വിട്ടിട്ടില്ല കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ. അതുകൊണ്ട് തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ആ പേടിയുണ്ട്. അപ്പോൾ ഇതിന് പരിഹാരം എന്താണ്, ആ പരിഹാരം എന്താണ് എന്നുകൂടി ആലോചിച്ചിട്ട് നമുക്ക് ഈ ചർച്ചയിലൂടെ അവസാനിപ്പിക്കാം. കാരണം ഇതിൻ്റെ പരിഹാരം മറ്റൊന്നുമല്ല, ഈ പറയുന്ന വികസനം ഒരു വശത്ത് നടക്കുന്നു, ഈ പറയുന്ന ജനങ്ങളുമായി ബന്ധമുള്ള പദ്ധതികൾ ഒരു വശത്ത് നടപ്പാക്കാൻ ശ്രമിക്കുന്നു, ജനങ്ങളുടെ സാമൂഹികവും സാമ്പത്തികവുമായ വികസനത്തിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, വേണ്ട നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവരുന്നു. ഇതെല്ലാം ഒരു വശത്ത് ചെയ്യുമ്പോൾ തന്നെ ഭീകരവാദത്തെ അടിച്ചമർത്താനും ശ്രമിക്കുന്നു. പക്ഷേ അത് കൊണ്ട് കാര്യമില്ല, ഇപ്പോഴും ഭയത്തിൻ്റേതായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഭീകരവാദികൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് സർക്കാരിൻ്റെ മുമ്പിലുള്ള മാർഗങ്ങൾ വളരെ ചെറുതാണ്, എണ്ണത്തിൽ കുറവാണ്. കാരണം പിന്നീട് ഇവരെ പൂർണ്ണമായി അടിച്ചമർത്തുക എന്നുള്ളതല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ആരാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് നോക്കി അവരെ കൃത്യമായി കൈകാര്യം ചെയ്യുക മാത്രമാണ് ഇതിൻ്റെ അവസാനത്തിലേക്ക്, ഈ കാര്യത്തിലേക്ക് എത്താനുള്ള ഏക മാർഗം. അത് പാകിസ്ഥാൻ തന്നെയാണ്. പാകിസ്ഥാനാണ് ഇപ്പോഴും പാകിസ്ഥാൻ്റെ അവസ്ഥ അറിയാം. ആ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം തന്നെ ശിഥിലമായി പോകുന്ന ഭീഷണി നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിൽ പോലും അവർ കാശ്മീർ താഴ്വരയിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറുന്നില്ലെങ്കിൽ അവരെ തീർച്ചയായിട്ടും പാഠം പഠിപ്പിക്കേണ്ട സമയം ആയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ നടക്കുന്ന ഒറ്റപ്പെട്ടതെങ്കിലും ക്രൂരമായ, ഏറ്റവും നമ്മളെ ദുഃഖിപ്പിക്കുന്ന ഈ സംഭവങ്ങൾ വിരൽ ചൂണ്ടുന്നത്. നമസ്കാരം.